ചില്ലറ വോട്ടുകൾക്ക് തവനൂരുകാരെ ചില്ലറ വോട്ടുകൾക്കാണ് നമ്മളെ ഫൗസിയന്റെ ആ വീട് നിങ്ങൾ നഷ്ടപ്പെടുത്തിയത്. വീട് നമ്മള് ഓരോരോ ഇതേപോലെ സംഘടനയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഒരു വീടിന്റെ പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് നമ്മളെ നിയമസഭാ തെരഞ്ഞെടുപ്പില് ചില്ലറ വോട്ടുകൾക്ക് ഒരു വീട് നഷ്ടപ്പെട്ട ഹതഭാഗിയായ ഒരു യുവതിയുടെ അടുത്താണ് ഇപ്പൊ ഞാൻ ഉള്ളത്. അപ്പോ നമുക്ക് എന്താണ് നമ്മളിപ്പോ അങ്ങനെ പറഞ്ഞതിന്റെ കാരണം ഇപ്പൊ ആളുകൾക്ക് സംശയമുണ്ടോ? ഒന്ന് പറഞ്ഞു കൊടുക്കും എന്താണ്. നമുക്ക് വീടില്ലാതെ കാരണം ഫിറോസ് കുന്നുംപറമ്പിൽ നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ മൂപ്പര് ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീടുണ്ടാക്കി തരാന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ കുറച്ച് വോട്ടുകൾക്ക് മാത്രമായിട്ട് തോറ്റ്, തവനൂര് മണ്ഡലത്തിൽ തോറ്റ്. അത് കാരണം നമുക്ക് വീട് നഷ്ടപ്പെട്ടു. ഭയങ്കര വിഷമം. അപ്പൊ സത്യത്തിൽ കൊറേ ആളുകള് ഫിറോസ് തോറ്റപ്പോ കൊറേ ആളുകൾ വിഷമിച്ചിട്ടുണ്ടാവും. കൊറേ ആളുകൾ വിഷമിച്ചിട്ടുണ്ട്. അതില് ചില്ലറ വോട്ടുകൾക്ക് തവനൂരുകാരെ ചില്ലറ വോട്ടുകൾക്ക് നമ്മളെ ഫൗസിയന്റെ ആ വീട് നിങ്ങൾ നഷ്ടപ്പെടുത്തിയത്. വീട് നമ്മള് ഓരോരോ ഇതേപോലെ സംഘടനയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഒരു വീടിന്റെ പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. തർപ്പണി കഴിഞ്ഞ് കുറച്ചായി, തർപ്പണി കഴിഞ്ഞിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനെ പണ്ട് ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ പറഞ്ഞിട്ട് എല്ലാരോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരെ സഹായത്തിനനുസരിച്ചിട്ട് നമുക്ക് വീട് റെഡിയാവും. അപ്പൊ പിന്നെ ഇപ്പൊ ഉള്ളതേ കുറ്റിപ്പുറത്താട്ടോ. നമ്മളെ കുറ്റിപ്പുറം അവിടെ കുറ്റിപ്പുറ പാലത്തിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഏകദേശം 100 മീറ്റർ ഇങ്ങോട്ട് മാറിയ സ്ഥലത്താണ് ഫൗസിയ പിന്നെ റംബൂട്ടാൻ വിൽക്കുന്നത്. അപ്പോ റംബൂട്ടാൻ എന്താ വില? റംബൂട്ടാൻ ഇപ്പൊ വില കൂടിയാണ്, ഓണായിട്ട് വില കൂടിയിട്ടുണ്ട്. അപ്പോ പിന്നെ ഈ വൈക്ക് വരുന്നവര് പിന്നെ ഒന്ന് റംബൂട്ടാനൊക്കെ വാങ്ങി ഒന്ന് അവരെ സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. അവർക്ക് സാമ്പത്തിക സഹായത്തിന് വേണ്ടി അല്ല കേട്ടോ ഈ വീഡിയോ. ഞാനീ അവരെ റംബൂട്ടാൻ ഇവിടെ ഒരു സ്ത്രീ ഒരു യുവതി വിൽക്കുന്നത് കണ്ടപ്പോ വീഡിയോ എടുത്തതാണ്. അപ്പോ നിങ്ങൾ അവരെ വീട് പണിക്ക് നിങ്ങൾ ഒരു സാധനങ്ങളൊന്ന് വാങ്ങിച്ചു കൊടുത്ത് അവരെ വീട് പണി ഒന്ന് പെട്ടെന്ന് തീർക്കുക. കുട്ടികളൊക്കെ ഇപ്പൊ നാലാളുണ്ട്, 4 പെൺകുട്ടികളാണ്. മൂന്നാളവിടെ നിന്ന് പഠിക്കാണ്. വീട് ഇല്ലാത്ത കാരണം അവരവിടെ 6 കൊല്ലായി ഇപ്പൊ അവിടെ കൊണ്ടാക്കിട്ട്. ചങ്ങരങ്ങളാണ്, ചങ്ങരങ്ങളാണ് ചങ്ങരങ്ങള പഠിക്കണ മൂന്നാള്. ഒരാള് ഇവിടെ ചെറിയാള് ഇവിടെ ഉണ്ട്, 1-ാം ക്ലാസ്സിലാണ്. വീടില്ലാത്തതിന്റെ പേരിലാണ് അവരവിടെ കൊണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ വീട് പണി തുടങ്ങിച്ചിട്ടുണ്ട്, തറപ്പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാരും ഇതുകൊണ്ട് നമ്മളെ വീട് പണി പിന്നെ ഈ വൈക്ക് പോകുന്നവര് ഈ കുറ്റിപ്പുറ പാലത്തിന്റെ തൊട്ടടുത്ത് ഫൗസിയുണ്ട്. അപ്പം ഫൗസിയന്റെ അടുത്തുനിന്ന് നിങ്ങൾ സാധനം വാങ്ങിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഫൗസിയന്റെ അടുത്ത് മാത്രമല്ല, റോഡ് സൈഡിൽ ആര് വിൽക്കുന്നത് കണ്ടാലും കടയിൽ നിന്നും വാങ്ങണം, വാങ്ങരുത് നമുക്ക് പറയാൻ പാടില്ല. കടയിലുള്ളവരും മനുഷ്യരാണ്. അപ്പൊ റോഡ് സൈഡിലുള്ളവർക്ക് ഒന്ന് മുൻഗണന കൊടുക്കുക. സൈഡിലുള്ള ഇപ്പൊ ഇവിടെ ഞാൻ ഫൗസിയന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഫൗസിയന്റെ അടുത്ത് നിന്ന് ഒന്ന് വാങ്ങിയ സാധനങ്ങൾ വാങ്ങിച്ചു വാങ്ങിക്കാം. അവരെ വീട് പണി അങ്ങ് തീർന്നു പോട്ടെ. അപ്പോ ലൊക്കേഷൻ എല്ലാവർക്കും മനസ്സിലായത് മലപ്പുറം ജില്ലയിലെ കൊച്ചിപ്പുറം ആട്ടോ. കൊച്ചിപ്പുറം പാലത്തിന്റെ തൊട്ടടുത്താണ്. അപ്പോ എന്നാ ശരി. അപ്പോ ഈ വൈക്ക് പോവുകയാണെങ്കിൽ ഒന്ന് വാങ്ങിക്കാം.